ചോദിച്ചോളൂ. ഉസ്താദ് ഇവിടെ പറഞ്ഞു മനുഷ്യന് ഫ്രീ വിൽ ഉണ്ട് എന്ന്. ഇസ്ലാമിൽ 6-ാം കാര്യം വിശ്വസിക്കേണ്ടത് നന്മയും തിന്മയും ആയ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. അത് വിശ്വസിക്കാത്ത ഒരാൾ മുസ്ലിം അല്ല എന്നാണ്. ഇത് രണ്ടും എങ്ങനെ പൊരുത്തപ്പെടും? അതുപോലെ 30 വർഷമായി സ്വതന്ത്ര ചിന്തകർ ഒരേ വാദം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞു. 1400 വർഷമായി ഇപ്പോഴും അടിമത്തം അടിമയെ എങ്ങനെ വിൽക്കണം വാങ്ങണം എന്ന് പഠിപ്പിക്കുന്ന ഫത്ഹുൽ മുഈൻ എല്ലാ പള്ളികളിലും ദർസുകളിലും പഠിപ്പിക്കുന്നു. അത് പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ഒന്നാമത്തെ ചോദ്യം, ഫ്രീ വില്ല് ഉണ്ടെങ്കിൽ നന്മയും തിന്മയും അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണെന്ന് എങ്ങനെ വിശ്വസിക്കാം എന്നുള്ളതാണ്. ഫ്രീ വിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളൊരു കാര്യം ചെയ്യണോ ചെയ്യണ്ടേ എന്ന് ഈ വ്യക്തിക്ക് തീരുമാനിക്കാൻ പറ്റുമോ എന്നുള്ള ആക്ഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എനിക്കിപ്പോൾ ഞാൻ നിങ്ങളോട് ഇനി ഇതിൻ്റെ ആൻസർ പറയണോ പറയണ്ടേ, ആ കാര്യത്തിൽ എനിക്കൊരു ഓപ്ഷനുണ്ട്, ഇഖ്തിയാറുണ്ട്. അതിനാണ് ഫ്രീ വിൽ എന്ന് പറയുന്നത്. മറ്റേതൊരു സിദ്ധാന്തമാണ്. സൂര്യൻ കിഴക്കിൽ നിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറിൽ നിന്ന് അസ്തമിക്കുന്നു. ഫ്രീ വില്ലുമായി എങ്ങനെയാണ് കണക്ഷൻ? ഭൂമി ഉരുണ്ടതാണ്, ആകാശം വിശാലമാണ്, യേശു കരുണാമയനാണ്, പ്രവാചകൻ പ്രതിഭാസമാണ്. ഇത് ഫ്രീ വില്ലുമായി എന്താണ് കണക്ഷൻ? അപ്പം നന്മയും തിന്മയും അത് ഏതാണ് എന്ന് കൃത്യമായ ധാർമ്മികതയുടെ പാരാമീറ്റർ നിശ്ചയിക്കുവാൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച മനുഷ്യൻ്റെ തലച്ചോറിൽ യുക്തിബോധം പാകപ്പെടുത്തിയ ഏറ്റവും ഫിറ്റായ അതിനുള്ള അതോറിറ്റി അള്ളാഹുവിനാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഒരു തിയറിയാണ് ഇസ്ലാമിലുള്ള പറയുന്ന കാര്യം. പിന്നെ അവിടെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇവിടെ വരുന്ന ഒരു കാര്യമാണ് അടിമത്തം. അതാണ് അദ്ദേഹവും പറഞ്ഞത്. ഈ അടിമത്തം എന്ന് പറയുന്നത് സ്വിച്ചിട്ട് നിർത്തേണ്ട ഒരു കാര്യമല്ല. ഇസ്ലാമാണ് തുടങ്ങിയത് എങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു എന്തുകൊണ്ട് ഇസ്ലാം അവസാനിപ്പിച്ചില്ല. അതേസമയം മനുഷ്യ ചരിത്രത്തിൻ്റെ ഏതോ കാലം മുതലേ ഉണ്ടായ സാമ്പത്തിക വ്യവസ്ഥയാണ് അടിമത്തം. നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്ന ഈ അടിമത്തമല്ല ഇസ്ലാം പറയുന്ന അടിമത്തം. അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് മനുഷ്യൻ ബോധമാണ് അല്ലെങ്കിൽ സ്വതന്ത്രനാണ് എന്ന ആലോചനയാണ് ഒരു മനുഷ്യൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. സ്വാഭാവികമായി സഹസ്രാബ്ദങ്ങളോളം അടിമ ജീവിതം നയിച്ചിരുന്ന ആളുകൾക്ക് 1-ാം ഘട്ടത്തിൽ കൊടുക്കേണ്ടത് ഇങ്ങനെ അടിമത്തമല്ല, ദാസ്യമല്ല പ്രധാനം, സ്വാതന്ത്ര്യമാണ് പ്രധാനം എന്നുള്ളതാണ്. എബ്രഹാം ലിങ്കൺ ഒറ്റയടിക്ക് അടിമത്തം നിരോധിച്ചപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ട് പെരുവഴിയിലായിപ്പോയ 10,000-കണക്കിന് ആളുകൾ ലിങ്കൻ്റെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ ലിങ്കനുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിലേക്ക് ഞങ്ങൾക്ക് വിമോചനം വേണ്ട, തൊഴിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു ചെന്നിട്ടുണ്ട്. അപ്പോൾ ക്രമേണ അടിമത്ത മനോഭാവം സ്വാഭാവികമായി ഇല്ലാതാക്കണം. അതിന്